पश्यति असंशया। हरे कृष्ण। हरे कृष्ण। या इमं परमं गुह्यं मद्भक्तेषु विदास्यति भक्तिं मयि परां कृत्वा मामे वैश्यत्य संशयः। हरे कृष्ण। ഹരേ കൃഷ്ണ. അടുത്തത് 69ാമത്തെ ശ്ലോകം. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാദന്യപ്രിയതരോ ഭുവി. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാദന്യഃ പ്രിയതരോ ഭുവി. അർത്ഥം: അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. നച തസ്മാൻ മനുഷ്യേഷു കസ്മിന്മേ പ്രിയകൃത്തമഃ ഭവിതാ നച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാദ് അന്യപ്രിയതരോ ഭുവി. ഹരേ കൃഷ്ണ. हरे कृष्ण। न च तस्मान् मनुष्येषु कश्चिन्मे प्रियकृत्तमा भविदा न च मे तस्मादन्यः प्रियतरो भुवि. हरे कृष्ण। हरे कृष्ण. न च तस्मान् मनुष्येषु कश्चिन्मे प्रियकृत्तमः भविदा च मे तस्मादन्यः प्रियतरो भुवि. हरे कृष्ण. हरे कृष्ण. न च तस्मान् मनुष्येषु कश्चिन्मे प्रियकृत्तमाः भविदा न च मे तस्मादन्यप्रियतरो भुवि. हरे कृष्ण. कृष्ण. न च तस्मान्मनुष्येषु कश्चित् मे प्रियकृतमः भविदा न च मे तस्मादन्यप्रियतरो भुवि. हरे कृष्ण। नाशा तस्मान् मनुष्येषु कश्चिन्मे प्रियकृतमः भविता न च मे तस्मात् अन्यः प्रियतरो भुवि. हरे कृष्ण। हरे कृष्ण। न च तस्मान् मनुष्येषु कश्चिन्मे प्रियकृत्तमः भविदा न च मे तस्मात् अन्यप्रियतरो भुवि. हरे कृष्ण। ഹരേ കൃഷ്ണ. ഇത് നമ്മുടെ ഈ 18 അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ഇതുവരെ ശ്ലോക പഠനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും താങ്ക്സ് പറയാണ്. 78ാമത്തെ ശ്ലോകമാണ് ഇനി. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനിതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമഃ. അർത്ഥം: എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വരഃ കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. ഹരേ കൃഷ്ണ. हरे कृष्ण। यत्र योगेश्वर कृष्णो यत्र पार्थो धनुर्धरा तत्र श्रीर्विजयो भूतिर्ध्रुवा मदिर्ममः. हरे कृष्ण। हरे कृष्ण. यत्र योगेश्वरः कृष्णो यत्र पार्थो धनुर्धरः तत्र श्रीर्विजयो भूतिर्ध्रुवः हरे कृष्ण. हरे कृष्ण. यत्र योगेश्वर कृष्णो यत्र पार्थो धनुर्धरः तत्र श्रीर्विजयो भूतिर् ध्रुवानिधिर्मदिर्ममः. हरे कृष्ण. हरे कृष्ण। यत्र योगेश्वर कृष्णो यत्र पार्थो धनुर्धरः तत्र श्रीर्विजयो भूतिर्ध्रुवानीतिर्मदिर्मम. हरे कृष्ण। हरे कृष्ण। यत्र योगेश्वर कृष्णो यत्र पार्थो धनुर्धरा तत्र श्रीर्विजया भूतिर् ध्रुवानीतिर्मतिर्ममः. हरे कृष्ण।
ഹരേ കൃഷ്ണ മാതാജി കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നല്ല രീതിയിലുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുത്തു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ശ്ലോകം തന്നെ പറയുന്നത് എന്താ അതിന്റെ മീനിങ്? അപ്പൊ അതിൽ നിന്ന് തന്നെ ഭഗവതര ലാസ്റ്റ് നമ്മളെ എല്ലാ ഗ്രന്ഥങ്ങളും അങ്ങനെയാണ്. നമ്മളെ ഗ്രന്ഥങ്ങൾ, വൈദിക ഗ്രന്ഥങ്ങൾ എപ്പോഴും എങ്ങനെയാണ്, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് വായിക്കുമ്പോൾ തന്നെ അതിന്റെ കംപ്ലീറ്റ് നമുക്ക് കിട്ടും. അതുപോലെ എൻഡിങ്ങിലും കിട്ടും. അങ്ങനെയാണ് നമ്മളെ എല്ലാ ഗ്രന്ഥങ്ങളിലും എല്ലാത്തിനും ഒരു ഇന്റേണൽ മീനിങ്സ് ആദ്യമേ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ അധ്യായം 2 തന്നെ നമ്മൾ കണ്ടല്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഇതില് ആ ലാസ്റ്റ് ശ്ലോകം തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ നോക്കാം അതിന്റെ മീനിങ് എന്താണ്. പറ്റുന്ന വെച്ചാൽ നാളെ എന്നോടൊന്ന് പറയാൻ നോക്കാം, അല്ലെങ്കിൽ പിന്നീട് ലാസ്റ്റ് വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാമോദരാഷ്ടാമം ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം. സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭേച്ഛ കൃപാ സിന്ധിഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ നമോ. വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്. ഗുരുദേവ് ജി. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തുടങ്ങാല്ലേ? തുടങ്ങിക്കോളൂ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസത്കുണ്ടലം ഗോകുലേ വ്രാജമാനം. യശോദാപിയോലുകലാന്താവമാനം പരാമൃഷ്ടമദ്യം ദദോ ധൃത്യ ഗോപ്യാ. രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്രം. മുഹുശ്വാസകമ്പതിരേകാംഗകണ്ഠസ്ഥിതഗൈവം ദാമോദരം ഭക്തിവദ്ദം. ഇതി വൃക്സൊലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിവഞ്ചന്തമാഖ്യാപയന്തു. ത്വദീയേഷിതഞ്ജേഷു ഭക്തൈർജിതത്വം പുനഃ പ്രേമതസ്തം ശരാവൃത്തി വന്ദേ. വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരേഷാദപീഹ.
ഇദം ദേവപൂർണാദ ഗോപാല ബാലം സദാ മേ മനസ്യാ വിരാസ്താം കിമന്യേ. ഇദം ദേ മുഖാംബോജമത്യന്ത നീലവൃതം കുണ്ഡലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാം മുഹുശ്ചുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരാസ്താമലം ലക്ഷലാഭൈ. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം ബദാനുഗ്രഹാണേശ മാമഞ്ജമേദ്യാക്ഷി ദൃശ്യ. കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്ത്വയാ മോചിതൗ ഭക്തിപാജൗ കൃതൗ ച തദാ പ്രേമ ഭക്തി സ്വകാമേ പ്രയച്ഛാന മോക്ഷേ ഗ്രഹോ മേസ്തി ദാമോദരേഹ. നമസ്തേസ്തു ദാംനേ സ്ഫുരദീപ്തിദാംനേ ത്വദീയോദരായാദ വിശ്വസ്യ ദാംനേ. നമോ രാധികായൈ ത്വദീയപ്രിയായൈ നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ അനന്ത ലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. നല്ലതായിട്ട് പാടി. ഹരേ കൃഷ്ണ. ഭഗവാന്റെ നാമം നമ്മൾ ഇടയ്ക്കിട്ടെങ്കിലും ഉച്ചരിക്കണം. അതെപ്പോഴും പ്രത്യേകിച്ച് കീർത്തനങ്ങൾ നല്ല കാര്യം. അത് പ്രത്യേകിച്ച് ഈ മാസത്തിന്റെ പ്രത്യേകത ഇപ്പം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ചും കൂടി ദിവസം കൊണ്ടേ ഉള്ളൂ കംപ്ലീറ്റ് ആവാൻ വേണ്ടി. എല്ലാവരും ദാമോദര ഭഗവാനെ പ്രകീർത്തിക്കുക, അതുപോലെ തന്നെ ആരതി ഒഴിയുക. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മാസം. അതെല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പം നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ് നമ്മളിപ്പോ ഇന്നത്തെ 6ാമത്തെ ശ്ലോകം തൊട്ടല്ലേ മാതാജി? 6, 7? ഹരേ കൃഷ്ണ. 7ലേക്ക് കടന്നു. 7-ൽ 5 വരെ. 7-ല് സോറി. 7 അധ്യായത്തില് 5ാമത്തെ ശ്ലോകം കഴിഞ്ഞിട്ടുള്ളൂ അല്ലെ? 6ാമത്തെ ശ്ലോകം എടുക്കണം അല്ലേ? അതെ പ്രഭുജി, അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ വിജ്ഞാനയോഗം 7ാമത്തെ അധ്യായത്തില് 5ാമത്തെ ശ്ലോകമാണ്. അപരേയമിദം സ്ത്വന്നം പ്രകൃതിം വിധിമേപരം ജീവഭൂതം മഹാബാഹോ യഹേദം ദാര്യതേ ജഗത്. അപ്പൊ അതിന്റെ അർത്ഥം, ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തിയുണ്ട്. ഈ താഴ്ന്നേരം ഭൗതിക പ്രകൃതികളുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിത്. ഞാൻ ഇന്നലെ എടുത്തല്ലേ ഇത് ഈ ശ്ലോകം? അതെടുത്ത് പ്രഭുജി. അടുത്ത ശ്ലോകം തൊട്ടാ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അതാണ് എനിക്ക് തോന്നിയത്. 6ാമത്തെ ശ്ലോകം. ഏതദ്യോനീനി ഭൂതാനി സർവാണി അതിപദാരയ അഹം കൃതസ്യന്യസ്യ ജഗദ പ്രഭവ പ്രളയസ്തദാ. അതിൽ പറയുന്നത്, സൃഷ്ടിയിലെ എല്ലാറ്റിന്റെ ഉറവിടം ഈ 2 ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികവുമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയാണ് നിശ്ചയമായി അറിയുക. അപ്പൊ സർവ കാരണങ്ങൾക്കും കാരണം അത് ഭഗവാനാണ് എന്നാണ് ഭഗവാൻ ഇതിലേക്ക് ഈ ശ്ലോകത്തിൽ കൂടെ. എല്ലാത്തിൻ്റെ കാരണങ്ങൾക്ക് കാരണം ഭഗവാൻ, അതായത് പ്രപഞ്ചത്തിന്റെ ആയാലും ചേതനയുടെ ആയാലെങ്കിലും എല്ലാത്തിന്റെ കാരണങ്ങൾ കാരണം എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ശ്ലോകമാണ്. അതിന് എല്ലാ സൃഷ്ടിയുടെ മുറിവിടെന്ന് ഇതിൽ ക്ലിയർ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരണം. ഞാനൊന്ന് സ്ലൈഡ് ചെയ്തോട്ടെ. ആയിട്ടില്ല അല്ലേ? ആരും അപ്പൊ ഇതില് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാത്തിന്റെ സൃഷ്ടിയുടെ കാരണത്തിന്റെ കാരണം ഭഗവാനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ഇതില് സാധാരണ രീതിയിൽ നമ്മളിപ്പോ ഭൗതിക ലെവലിൽ ചിന്തിക്കുന്ന വ്യക്തികളെ പറ്റി ഒരു കമ്പാരിസൺ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ എല്ലാ ഭൗതിക ശാസ്ത്രജ്ഞന്മാരെല്ലാം ചിന്തിക്കുന്നത് നമ്മള് ജീവൻ എന്ന് പറയുന്നവരെ അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മുടെ ശരീരമാണ് ജീവൻ എന്നുള്ള രീതിയിലാണ് അതല്ല പറയുന്നത്. അപ്പൊ ശരീരത്തിൽ നമ്മൾ വർക്ക് ചെയ്യണത് നമ്മളെ ശരീരം കൊണ്ട് എന്നുള്ള രീതിയാണ്. പക്ഷെ ഇതിൽ ഈ ശ്ലോകത്തിൽ പറയുന്നത്
ചേതനയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന മണ്ഡലം, പദാർത്ഥം ചേതനയുടെ സൃഷ്ടി. അപ്പൊ ഇതാണ് ഇതിലെ ഏറ്റവും വലിയ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പദം. ചേതനയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന മണ്ഡലം, പദാർത്ഥം ചേതനയുടെ സൃഷ്ടിയും. അത് പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയത കൊണ്ടാണ് ഭൗതികം നിർമ്മിക്കപ്പെട്ടത്. നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ആത്മീയത കൊണ്ടാണ് ഭൗതിക സൃഷ്ടി, അല്ലാണ്ട് ഭൗതികതയിൽ നിന്നല്ല ആത്മീയത വരുന്നത്. അതായത് നമ്മളെ ഭഗവാന്റെ ആത്മീയത കൊണ്ടാണ് ശരിക്കും ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടുള്ളത്. അതിന്റെ കാരണവും ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ദ്രവ്യത്തിൽ നിന്നല്ല ആത്മീയത ഉണ്ടാകും, ദ്രവ്യത്തിൽ നിന്നല്ല ചേതന ഉണ്ടാവുന്നത്, ചേതനയിൽ നിന്നാണ് ശരിക്കും ഭൗതികം ഉണ്ടാകുന്നത്. അത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ഒരു കൺസെപ്റ്റാണ് അല്ലെ. നമുക്ക് ഒന്നില്ലാതെ നിന്നല്ലാതെ ഉണ്ടാവുന്ന പറഞ്ഞ ഒരു അവസ്ഥ, അതാണ് ചേതന എന്ന് പറഞ്ഞത്. ചേതന ഇപ്പൊ നമ്മളെ ജീവനെ നമ്മൾ കാണുന്നുണ്ട്, നമ്മളെ ആത്മാവിനെ നമ്മൾ കാണുന്നില്ല. പക്ഷെ ഈ ആത്മാവിൽ നിന്നാണ് ഈ ഭൗതിക പ്രകൃതി ഉണ്ട്, അതായത് ഭഗവാന്റെ ആത്മീയ ശക്തിയിൽ നിന്നാണ് ഈ എല്ലാതും ഉണ്ടായത്. അതാണ് ചേതന എന്ന് പറഞ്ഞത്. ചേതനയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന മണ്ഡലം, പദാർത്ഥം ചേതനയുടെ സൃഷ്ടിയും. അപ്പൊ നമ്മുടെ ആ കൺസെപ്റ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഭൗതികത എന്ന് പറയുന്നത് അതിന്റെ പിറകിൽ ഒരു ശക്തിയുണ്ട്, അതിൽ നിന്നാണ് ശരിക്കും ഭൗതികത ഉണ്ടായിട്ടുള്ളത്. അതാണ് ഇത് പറഞ്ഞത്. അപ്പൊ ദ്രവ്യത്തിൽ നിന്നാണ് ഊർജം, അല്ലെങ്കിൽ ഊർജത്തിൽ നിന്ന് ദ്രവ്യം എന്നുള്ളത് പറഞ്ഞ പോലെ ഊർജത്തിൽ നിന്നാണ് ദ്രവ്യം ഉണ്ടായിട്ടുള്ളത്, ദ്രവ്യത്തിൽ നിന്നല്ല ഊർജം ഉണ്ട്. ഊർജത്തിൽ ദ്രവ്യം എന്നുള്ള രീതിയിലാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞത്. അതാണ് ചേതന എന്ന് പറഞ്ഞത്. ചേതന എന്ന് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് ഊർജം എന്ന് പറയാം അല്ലെ. നമ്മൾക്കൊരു ശരീരത്തിലുള്ള ഊർജ്ജം നമുക്ക് ആത്മാവിനെ അല്ലെങ്കിൽ നമ്മുടെ ജീവനെ അതിനൊക്കെ നമുക്ക് പറയാം. നമ്മൾ മരിച്ചു പോകുമ്പോൾ അതല്ല, ആ ചേതന പോയി അല്ലെങ്കിൽ ആ ഊർജ്ജം പോയി അതെന്നല്ല പറയുന്നത്. അപ്പൊ അതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. പിന്നെ നെക്സ്റ്റ് പറഞ്ഞ ചേതനയുടെയും പദാർത്ഥത്തിന്റെ സംയോഗത്തിലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. അപ്പൊ ഈ ചേതനയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പദാർത്ഥം ഉണ്ടായി. ഈ പദാർത്ഥവും പിന്നെ ചേതനയും കൂടെയും കണക്ട് ചെയ്യുമ്പോഴാണ് അവിടെ ഭീമാകാരമായിട്ടുള്ള ഒരു വിശ്വരൂപം പ്രകടമാകുന്നത് പറയുന്നത്. അതായത് തന്നെ ഭഗവാനിൽ നിന്ന് തന്നെ പ്രകൃതി വന്നു, പ്രകൃതിയിൽ നിന്ന് വീണ്ടും ഭഗവാന്റെ കണക്ഷൻ കൊണ്ട്. അതാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. ക്ഷീരോദയ വിഷ്ണു, കാരണോദയ വിഷ്ണു ഒക്കെ പഠിക്കുന്നതിന്റെ ആ രീതി അതാണ്. അപ്പൊ അതിൽ നിന്ന് വീണ്ടും ആ പ്രപഞ്ചത്തിന്റെ വീണ്ടും അതാണ് ലാസ്റ്റ് നമുക്കറിയില്ല, ക്ഷീരോദയ വിഷ്ണുവിൽ നിന്ന് വീണ്ടും ആത്മീയമായിട്ടുള്ള കണക്ഷൻ വന്നിട്ടാണ് എല്ലാവർക്കും ആ ജീവൻ എന്നുള്ള ഇത് വരുന്നത്. അപ്പൊ അത് തന്നെയാണ്, അത് വീണ്ടും ഭഗവാനിന്റെ ആ ചേതന കൊണ്ട് വിശ്വത്തിന് ആ രൂപം കിട്ടുന്നാണ് പറയുന്നത്. വിശ്വരൂപം പറയണം. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാൻ എല്ലാറ്റിന്റെയും മൂലകാരണം. അപ്പൊ ഇത് രണ്ടും, അപ്പൊ ഭഗവാനിൽ നിന്നാണ് ചേതന വന്നത്, ഭഗവാനിൽ നിന്നാണ് വിശ്വരൂപം. അപ്പൊ ചേതനയിൽ നിന്നാണ് ഭഗവാനിൽ നിന്നല്ല ഡയറക്റ്റ് വരുന്നത്, ചേതന, ഭഗവാന്റെ ചേതന കൊണ്ട് പദാർത്ഥമുണ്ട്. ആ പദാർത്ഥത്തിന് വീണ്ടും കറക്റ്റ് ശക്തി കിട്ടുന്നത് വീണ്ടും ഭഗവാന്റെ ശക്തി തന്നെ പറഞ്ഞു. പക്ഷെ ഇതെല്ലാതും ഭഗവാനാണ്. അതാണ് ഇതിലെ ശ്ലോകത്തിൽ പറഞ്ഞത്. സൃഷ്ടിയുടെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്, അധ്യാത്മവും ഭൗതികവുമായിട്ടുള്ളത്. അപ്പൊ അധ്യാത്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശക്തി തന്നെ, ശരിക്കും ഭൗതികവും ഭഗവാന്റെ ശക്തി തന്നെ. പക്ഷെ അതിനൊരു ഊർജ്ജം കിട്ടിക്കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുള്ളൂ. ഇപ്പൊ ഗ്രഹങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിന് അതിന് ഊർജ്ജം ഉണ്ട്, അല്ലാണ്ട് അതിങ്ങനെ കറങ്ങൂല. അപ്പൊ അതിന് പല ശാസ്ത്രീയമായിട്ട് നിയമങ്ങൾ അവിടെ നിൽക്കട്ടെ, പക്ഷെ അതിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേതനയാണ്. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്ന ഉത്കൃഷ്ട ശക്തിയുടെ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഒരു വസ്തു വെറുതെ ഇങ്ങനെ വലുതാവില്ല, അതിന്റെ ബാക്കിൽ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും. അതാണ് നമ്മൾ പറഞ്ഞ ബാല്യത്തിൽ നിന്ന് യൗവനം എന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഒരു കൺട്രോളർ അത് ഉള്ളിലുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞത് ചേതന എന്ന് പറഞ്ഞത്. ഭഗവാൻ എല്ലാത്തിന്റെയും മൂല്യ കാരണം. ജീവാത്മാവുന്ന ഒരു ചെറിയ ഭഗവത് അംശത്തിൽ നിന്ന് അമ്പരചുംബിയായ ഒരു കെട്ടിടമോ വലിയ ഫാക്ടറിയോ ഒരു മഹാനഗരമോ തന്നെ നിർമ്മിക്കാൻ കഴിഞ്ഞാൽ എങ്കിലും അതിനൊരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാൻ കഴിയില്ല. അപ്പൊ ജീവാത്മാവിന്റെ പരിമിതി ഇതിൽ പറഞ്ഞു തന്നെ. നമുക്കറിയാം, നമ്മളിപ്പോ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനുഷ്യർ പല രീതിയിലുള്ള ബിൽഡിങ്ങുകളും പല രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അതിനൊരു പ്രപഞ്ചമായിട്ടൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല അല്ലെ. ഇപ്പോഴത്തെ സയൻസ് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ അറിയാം, മഹാപ്രപഞ്ചങ്ങൾ തന്നെ ഉണ്ടെന്ന് ഇപ്പൊ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ടെക്നോളജികൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അത്രയും മനുഷ്യന് ഇത് കാണാൻ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ തന്നെ പറ്റുന്നില്ല, പിന്നല്ല അത് നിർമ്മിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ചേതന, അതിന്റെ ഭഗവാന്റെ ശക്തിനെ പറ്റി ഒന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ശ്ലോകമാണ് അത്. അതിന് ഇതിന്റെ മീനിങ്. നെക്സ്റ്റ് നമുക്ക് ഏഴാമത്തെ മത്തപരന്തരനാനാത്കിഞ്ചിദസ്തി ധനഞ്ജയമയി സർവമിതം പ്രോക്തം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നെക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു.
അതാണ്. അപ്പൊ ഇത് എല്ലാതും ഭഗവാൻ ആയ നമ്മളൊരു മാല എന്ന് പറയുമ്പോൾ എന്താ, മാലരായ നൂലുണ്ടല്ലോ, ആ നൂലാണ് ആ മാലര മണികളെല്ലാം കോർത്തിട്ടുള്ളൂ. ആ നൂലില്ല എന്നറിഞ്ഞ മണികളില്ല. ആ മാല എന്നുള്ള ഒരു സങ്കല്പം തന്നെ അതിൽ നിന്ന് പോയി. അതാണ് ഈ ശ്ലോകത്തിൽ കൊടുക്കുന്നത്. ആ നൂലാണ്, അതാണ് ഞാനെന്ന് പറയുന്നത്. അതിന്റെ എന്നേക്കാൾ ശ്രേഷ്ഠം ഒരു സത്യമില്ല. മുത്തുകൾ നൂല് എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി ചേർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാനിന്റെ ശക്തി അല്ലെങ്കിൽ ചേതന, അതിൽ കൂടിയാണ് എല്ലാ പ്രപഞ്ചങ്ങളും എല്ലാതും ചേതന ഇതൊക്കെ കണക്ട് ചെയ്തിരിക്കുന്നത് ഭഗവാനിൽ കൂടെ. അപ്പൊ ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇല്ല, അത് മാല ഇല്ല. മാല എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എങ്ങനെയാ, നൂലില് നമ്മൾ മണികൾ ഇടുമ്പോൾ മാത്രം മാല എന്ന് പറഞ്ഞുള്ളൂ, അല്ലെങ്കിൽ മാല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാൻ ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ല. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അതിന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. അപ്പൊ ഈശ്വരൻ എന്ന് പറഞ്ഞത് പരമമായ കൃഷ്ണനാണെന്നും നമുക്ക് പിന്നെ അറിയാം, സച്ചിദാനന്ദ വിഗ്രഹം അത് പരമമായ സത്യമാണെന്നും ശാശ്വതമാണെന്നും പരമമായ ആനന്ദമാണെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല് നമ്മൾക്ക് ഈ മുത്തുമാലിലെ ആ മാല ഭഗവാനാണെന്ന് മനസ്സിലാവും. അതാണ് ഈ കൺസെപ്റ്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിൽ രണ്ട് കാര്യം ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാല് പരമനിരപേക്ഷ സത്യം വ്യക്തിഗതമോ അവ്യക്തിഗതമോ എന്ന ഒരു വിവാദ വിഷയമാണ്. അതായത് ശരിക്കും ഭഗവാനെ എന്ന് പറയുമ്പോൾ നമ്മൾ മായാവാദി സന്യാസികളെ നമ്മൾ കണ്ണടച്ച് നമുക്ക് അവരിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു തരുന്ന കൂടി ഇൻഡയറക്റ്റ് ആയിട്ട്. അതിൽ പ്രഭാതർ നമുക്ക് പറഞ്ഞു തരുന്ന വെച്ച് കഴിഞ്ഞാല് വ്യക്തിഗതവാദവും അവ്യക്തിവാദവാദവും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം, ഇപ്പൊ നമ്മൾ അത്തരം താഴ്ന്ന ലെവലിൽ ആയതുകൊണ്ട് നമ്മൾ അത് പറഞ്ഞാൽ അത് സമ്മതിക്കും, ഇത് പറഞ്ഞ് ഇത് സമ്മതിക്കും. പക്ഷെ അത് മുകളിലത്തെ ഈ ലെവലുള്ള ആചാര്യന്മാർക്കുള്ള സംശയങ്ങളാണത്. അപ്പൊ അതിന്റെ ടോപ്പ് ലെവലിൽ വരുമ്പോഴാണ് വൈഷ്ണവര് ഇത് വ്യക്തിഗതമായിട്ടുള്ള രൂപം എന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ അതിന് അവരുടേതായ കോട്ടിങ് അവർ പറയുന്നുണ്ട് പല ഗ്രന്ഥങ്ങളിലും അവര് ഉപയോഗിച്ചിട്ട്. അതിൽ പറയണത് അവര് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൽ പറയുന്ന ഒരു ശ്ലോകം ഉണ്ട്, ശേദോ ഉപനിഷത്തിലെ ഒരു ശ്ലോകം അവര് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അവര് പറയുന്നത്. ആ ശ്ലോകത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭൗതിക ലോകത്തിൽ പ്രമിക്കുന്ന ആദ്യത്തെ ജീവാത്മ, ഒരു സെക്കൻഡ്, ആ ശ്ലോകത്തിൽ ഇത്രയേ ഉള്ളൂ. ആ ശ്ലോകത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ അരൂപമാണെന്ന് അതിലൊരു ശ്ലോകത്തിൽ ചെറിയൊരു ഇൻഡക്ഷൻ ഒരു പോയിന്റ് ഉണ്ട്. ആ ശ്ലോകത്തിന് പോയിന്റ് വെച്ചിട്ടുണ്ട്. അതിന് ഭഗവാൻ രൂപമില്ല, അരൂപം എന്നുള്ള ഒരു വേർഡ് അവർ ആ ശ്ലോകത്തിൽ കണ്ടുപിടിച്ചിട്ട് അവര് അതിന്റെ പോയിന്റ് ഔട്ട് ചെയ്യണം. അപ്പൊ അതിൽ പറഞ്ഞു തരുന്നത് വെച്ചാൽ അരൂപം എന്ന വാക്കാണ് അവ്യക്തിവാദികൾ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അവ്യക്തിഗതം എന്നല്ല, അരൂപം എന്നതിന്റെ അർത്ഥം ഇത് സൂചിപ്പിക്കുന്നത്. അതായത് അരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപമില്ലാത്തതെന്നല്ല അതിന്റെ അർത്ഥം, നമുക്ക് മനസ്സിലാക്കുക. അതായത് അതീന്ദ്രിയ രൂപത്തിലാണ്. അതിനാണ് നമ്മൾ ഭഗവത്ഗീതയിൽ നമുക്ക് ക്ലിയർ കട്ട് മനസ്സിലാക്കണം. അതായത് അതിന് അവരും വ്യക്തിഗത രൂപം അവ്യക്തിഗത രൂപത്തിലും അവരും പല ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കണക്ട് ചെയ്തിട്ടാണ് അവർ പറയാം. അപ്പൊ അതല്ല, അതില് അരൂപം എന്ന് പറഞ്ഞ രൂപമില്ല, അരൂപം എന്ന് പറഞ്ഞ രൂപമില്ലാത്തെന്നുള്ള മീനിങ് അല്ല, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രൂപം. അതാണ് ശരിക്കും ഭഗവാന്റെ അവ്യക്തിഗത രൂപം. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത് കാരണം കൊണ്ട് ഇപ്പൊ നൂല് എന്ന് പറയും എല്ലാത്തിനും ഞാൻ കണക്ട് ചെയ്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു രൂപമാണ് അല്ലെ. എല്ലാ ജീവജാലങ്ങളെയും കണക്ട് ചെയ്തിരിക്കണാണ് ഞാൻ എന്ന് പറയുമ്പോൾ, അപ്പൊ അതിനെ ബേസ് ചെയ്ത് പറയുമ്പോഴാണ് അവരിങ്ങനെ അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു വരുന്നത്. അപ്പൊ അതല്ല, നമ്മുടെ വൈഷ്ണവ ഗ്രന്ഥങ്ങളിലും അതിന് അപ്പുറത്തായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ കോട്ട് ചെയ്തിട്ട് ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് രൂപമില്ല എന്നല്ല, പക്ഷെ ഭഗവാന് രൂപമുണ്ട്, പക്ഷെ ആ രൂപം എന്താണെന്ന് നമുക്ക് മനസ്സിലാവാത്തതാണ്. ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ ഭഗവാന്റെ രൂപം അങ്ങനത്തെ ഒരു രൂപം ഉണ്ടെന്നും അത് ശാശ്വതമായ രൂപമാണെന്ന് നമുക്കൊരു മനസ്സിലാക്കാവുന്ന ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾ ഭക്തർ എന്നുള്ള ലെവലിൽ വരും. അല്ലാത്തവർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞു തന്നില്ലേ, മായാവാദികളും അതേപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ധ്യാനയോഗ പഠിച്ചത്. അപ്പൊ അവരൊക്കെ അതിനെ താഴ്ന്ന ലെവലിലുള്ളവരാണ്. അത് കാരണം കൊണ്ട് അവർക്ക് അത് മനസ്സിലാവാത്തതാണ്. ഭക്തരാകുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് ആ രൂപം നമുക്ക് മനസ്സിലാവും. അവിടെയാണ് അതല്ലേ പറഞ്ഞു ഈശ്വര പരമ സച്ചിദാനന്ദ വിഗ്രഹ, അത് അവർ കണ്ടു കഴിഞ്ഞു. അവര് മാത്രമേ അങ്ങനെക്കാർക്ക് പ്രയോഗിക്കാൻ കഴിയുള്ളൂ. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. അതിൽ പറഞ്ഞത് അതും പറഞ്ഞു. പരമദിവ്യോത്തമ പുരുഷനെ അറിയുന്നവന് മാത്രമേ ജനന സ്മൃതികളുടെ ബന്ധനങ്ങളെ അതിജീവിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിലെന്താ പറയണത്, ഭഗവാനെ അറിയണം. ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ മുക്തി, നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ മുക്തിദാതാവ്, മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് പോകണം.
ആ പോകണം നമ്മൾ. അപ്പൊ അതുണ്ടെങ്കിൽ, ഭൗതിക ലോകം ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും മുക്തി ലഭിക്കില്ല. അപ്പൊ അത് നമുക്ക് എന്ത് മനസ്സിലായി, പരമദിവോത്തമ പുരുഷനുണ്ട്. ഇപ്പൊ നമ്മളൊരു ഗേറ്റിൽ ഒരേ വ്യക്തി നിന്നിട്ട് ഗേറ്റ് കീപ്പർ എന്ന് പറഞ്ഞ പോലെ അത് അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യമാണ്. അത് നമ്മൾ ഈ ഗേറ്റിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു നിയമത്തിൽ നിന്ന് മറ്റൊരു നിയമത്തിലേക്ക് നമ്മൾ കടന്നാൽ മാത്രമേ ഭഗവാനെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അതിന് ഇതിൽ കൂടെ അതാണ് ഭഗവാൻ ആയ രൂപവും വ്യക്തിഗത രൂപം നമുക്ക് മനസ്സിലാവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ഗ്രാജുവലി വരുന്നുള്ളൂ. അത് കാരണം നമുക്ക് ഇത് രണ്ടും പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഒരേപോലെ തോന്നും. കാരണം നമ്മളൊന്നും ആ ലെവലിൽ എത്തിയിട്ടില്ല. നമ്മളൊക്കെ അത്രയും തരത്തില്ല. നമ്മളെല്ലാം ഭക്തി, നമ്മൾ ശരിക്കും പറഞ്ഞു ഭഗവാനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള, ഭഗവാനെ നമ്മളിൽ ആകർഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനിൽ ആകർഷിക്കപ്പെടേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ഇനിയും പല കാര്യങ്ങളും ഉയരാനുണ്ടാവും. ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാത്തത് അതാണ്. കാരണം നമ്മൾ ഇനിയും വളരെ ലെവലിൽ ഉയർന്നാല് മാത്രമേ നമ്മൾ അവ്യക്തിഗതമാണെന്ന് പോലും നമുക്ക് മനസ്സിലാവാത്ത അവസ്ഥയാണ് ഇപ്പൊ. കാരണം ഇപ്പൊ നമുക്ക് എന്തൊക്കെ അറിയാം, എന്തിനോ വേണ്ടി നമ്മളിങ്ങനെ ഭഗവാന്റെ ആകർഷണത്തിന് വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് പക്ഷെ പറഞ്ഞു വരുമ്പോ നമ്മൾ ഇത് മനസ്സിലാക്കണം. അതാണ് ഈ പോയിന്റ്സ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോ പ്രണവോ സർവവേദേഷു ശബ്ദഗേ പൗരുഷം ഋഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രനിലെ പ്രകാശവും വേദമന്ത്രത്തിലെ പ്രണവും ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോ നമ്മളെ ശരീരത്തിന് ജീവൻ എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല അല്ലെ. എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ ഒരേ കാര്യങ്ങളിലും പറയുന്നത് ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം. അപ്പൊ സൂര്യനെയും ചന്ദ്രന്മാരെയും മാറ്റി വെച്ചിട്ട് പ്രകാശത്തിനെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റൂല അല്ലെ. അത് രണ്ടും ഒന്നിച്ചാണ്. പക്ഷെ രണ്ടാണോ? അതെ. അതെന്ന് പറഞ്ഞ സൂര്യചന്ദ്രന്മേലെ പ്രകാശം. അതുപോലെ തന്നെ വേദമന്ത്രങ്ങളിൽ പ്രണവം എന്ന് പറഞ്ഞ വേദമന്ത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മന്ത്രമാണ്. അപ്പൊ ആ മന്ത്രം ഇല്ലെങ്കിൽ വേദത്തിന് തന്നെ മീനിങ് ഇല്ല. ഭഗവാൻ എന്ന് പറയുന്നത് പ്രണവ മന്ത്രത്തിന്റെ ഭഗവാനെ അഭിസംബോധന പ്രണവ മന്ത്രം കൊണ്ടുണ്ടല്ലോ. അപ്പൊ അതിന് അത് പറയുന്നത് ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും. അപ്പൊ ഇത് ഇത്ര ആലോചിച്ചാൽ മതി. നമ്മള് സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരം, നമ്മളെ ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ളതാണ്. അപ്പൊ ശരീരത്തിൽ നിന്ന് ജീവൻ എടുത്താൽ മാറ്റാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. അതാണ് ഭഗവാൻ ഈ ഭൗതികമായിട്ടുള്ള എന്തൊരു കാര്യത്തിനോടും കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതോടുകൂടി അത് കഴിഞ്ഞു. അതിന് പിന്നെ അത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞാൽ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശന്റെ ഒരു എക്സാമ്പിൾ ആണ്. പ്രകാശം ആണ് സൂര്യചന്ദ്രന്മാരിലെ ബേസിക്. അപ്പൊ അത് എടുത്തു കഴിഞ്ഞ് പിന്നെ അതിനെ സൂര്യചന്ദ്രൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പുരുഷന്റെ പൗരുഷവും ഇത് രണ്ടും മെർജ് ആയിട്ടിരിക്കുന്നതാണ് സാധനം. അപ്പൊ അതിൽ നിന്നൊന്നും മാറ്റാൻ നമുക്ക് കഴിയില്ല. അതാണ് ഭഗവാന്റെ ചേതന എന്നാണ് പറഞ്ഞു തരുന്നത്. അതില് എട്ടാമത്തേല് ഓക്കെ, അത് പറഞ്ഞ പോയിന്റ്സുകൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. ഓങ്കാരത്തെ പറ്റി പറഞ്ഞാൽ തന്നെ ആരംഭത്തിൽ ചേർക്കാവുന്ന പ്രണവം അതീന്ദ്രിയ നാദമാകുന്ന ഓങ്കാരം ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതിനുള്ളതാണ്. അപ്പൊ നമ്മൾ ഓങ്കാരം അല്ലെങ്കിൽ പ്രണവ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ ശരിക്കും അതാണ് നമ്മൾ എല്ലാ മന്ത്രങ്ങളിലും ഓങ്കാരം അല്ലെങ്കിൽ പ്രണവ മന്ത്രം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അത് ഭഗവാൻ നമുക്കറിയാം. എന്തൊരു കാര്യം നമ്മൾ എഴുതുമ്പോൾ അനൂപ് എന്ന് എഴുതുമ്പോൾ അല്ലെങ്കിൽ അഭിലാഷ് അല്ലെങ്കിൽ രാജേഷ് രമേഷ് എന്ത് എഴുതുമ്പോൾ എന്താ ചെയ്യുക, അതിൽ നമ്മൾ ശ്രീ എന്നുള്ള ഒരു വേർഡ് ചെയ്യും, റെസ്പെക്ട് വേർഡ് നമ്മൾ എപ്പോഴും അതിൽ ഇൻക്ലൂഡ് ചെയ്യും അല്ലെ. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പ്രണവ മന്ത്രം എന്ന് പറഞ്ഞ ഭഗവാനെ കൂടാതെ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്ന ഒരു വേർഡ് തന്നെ. അപ്പൊ അതില്ല, അത് ഞാനാകുന്ന പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അഭിസംബോധന ചെയ്യുന്നത് അടക്കം ഭഗവാനാണ്. അപ്പൊ അത്രയാണ് ഭഗവാന് ഓരോ പോയിന്റ് ആയിട്ടുള്ള കണക്ഷൻസ്. അതാണ് ഇതിൽ പറയുന്നത്. അതിന് ഓങ്കാരനാദം കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അതായത് അവരെന്ന് പറഞ്ഞ മായാവാദികളെ പറ്റിയിട്ടാണ്. മായാവാദികൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് ഓങ്കാരത്തിന്. അപ്പൊ അത് ശരിക്കും ഭഗവാനാണെന്ന കാര്യം അവർക്ക് മനസ്സിലാവാത്തത് കാരണം കൊണ്ടാണ് അവർ അതും പിടിച്ചിരിക്കുന്നത്. അത് ശരിക്കും അത് ഭഗവാൻ അഭിസംബോധന ചെയ്യുന്ന ഒരു മന്ത്രമാണെന്ന് അവർക്ക് അത് പല കാര്യം അവരിൽ തന്നെ പല ലെവലുണ്ട്. നമ്മൾ സാധാരണ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ അവര് പല രീതിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതില് അവർക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ട്. അതാണ് അതിൽ പറയുന്നത്. 9ാമത്തെ ശ്ലോകം. പുണ്യോ ഗന്ധോ പൃഥ്വീവം ച തേജസ്യാസ്മി വിഭാവസോ ജീവനം സർവഭൂതേഷു തപസ്യാസ്മി തപസ്യഷു.
ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളുടെ ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞു, കുറച്ചു നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ ജീവജാലം. ഇപ്പൊ നമ്മളൊക്കെ ജീവജാലങ്ങളാണ് അല്ലെ. ആ ജീവജാലങ്ങളുടെ ജീവൻ അത് ഭഗവാൻ എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞത് എന്റെ ജീവനാണ്. ആ ജീവൻ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്നുള്ള കാര്യമില്ല. അതാണ് ഭഗവാൻ. ആ പോയിന്റാണ് നമ്മൾ മനസ്സിലാവുക. കാരണം തീയിലെ ചൂട്, അപ്പൊ ചൂട് എന്ന് പറഞ്ഞാൽ തീന്റെ ഒരു ആവശ്യമാണ്. അപ്പൊ ചൂട് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ തീയെന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റില്ല. അതല്ല പുണ്യഗന്ധം, ഭൂമിയിലെ ഗന്ധം, പുണ്യമായിട്ടുള്ള ഗന്ധം എന്ന് പറഞ്ഞാൽ അത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഭൂമി എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. പുണ്യം എന്ന് പറഞ്ഞാൽ പുണ്യമായ ഗന്ധമാണ് അത്. അതൊക്കെയാണ് ഇതില് പറഞ്ഞു തരുന്നത്. അതായത് ഭഗവാൻ എല്ലാത്തിനോടും അത്ര കണക്റ്റഡ് ആണ്. ഭഗവാൻ ഇല്ലെങ്കിൽ ഒന്നുമില്ല. അതാണ് അതിന്റെ ഇന്റേണൽ മീനിങ്. ആ ചേതന ഇല്ലെങ്കിൽ അതില്ല. ഇപ്പൊ നമ്മൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ വർക്ക് ചെയ്യുമ്പോൾ ലൈറ്റ് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്ടോപ്പ് ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഉണ്ടായിട്ട് അത്രയും കണക്ഷൻ ആണ് ആയ. കാരണം എന്താ വെച്ചാൽ എല്ലാത്തിന്റെ കാരണം ഭഗവാനാണ്. അപ്പൊ കാരണമില്ലാതെ ഒന്നും സംഭവിക്കില്ല. അതാണ് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. മൂന്നാമത്തെ പേരുണ്ട്. അതുപോലെ അതിന് പറഞ്ഞ ഭൂമി, ജലം മുതലായ എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതുവർഗങ്ങളും സർവ്വ ഭൗതിക മൂലകങ്ങളും കൃഷ്ണനിൽ നിന്ന് ഉളവാകുന്നതെന്ന് കൃഷ്ണബോധം ഉദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എല്ലാതും ഭൂമിയായാലും ജലമായതും എന്ത് കാര്യമാണെങ്കിലും അത് ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നെന്ന് എപ്പോൾ നമുക്ക് മനസ്സിലാവും? കൃഷ്ണബോധം ഉദിക്കുമ്പോഴോ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അതിന് കൃഷ്ണബോധം നമ്മൾ പതുക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ആ ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവരണമെന്ന് പറയുന്നത്. അടുത്തത് 10ാമത്തത്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമദാസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിയും ശക്തിയും തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ഇതിൽ വീണ്ടും പോയിന്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജീവനും അപ്പൊ ആദിമമായിട്ടുള്ള ബീജം. അപ്പൊ അത് നമ്മൾ ചിന്തയിൽ കാരണം ഭഗവാനാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ശ്ലോകം നമുക്ക് ക്ലിയർ ആവും. അപ്പൊ ഈ ശ്ലോകങ്ങൾ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ഭക്തിയോഗത്തിലേക്ക് കടന്നു. അപ്പൊ ഭക്തിയോഗത്തില് ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണം ഓരോ ശ്ലോകത്തിലൂടെ. ഇത് ഞാൻ തന്നെയാണ്, ഞാനാണ് അൾട്ടിമേറ്റ്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം, നമുക്ക് ഇപ്പൊ ഒരു ചാനലിൽ നമുക്ക് ഒരു കാര്യം ചെയ്യണം എന്ന് ചോദിക്കാം, നമുക്കറിയാം ഇന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ ആ കാര്യം നടക്കും. അപ്പൊ അത് ആൾ എന്താണെന്ന് ഭഗവാൻ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന പോലെയാണ്. ഞാനാണ് സർവ്വത്തിന്റെയും കാരണം. അപ്പൊ അതിന് അടിവര ഇട്ടിട്ട് ഓരോ ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു തരണം. അത് നമുക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ ഓരോ ശ്ലോകങ്ങളിൽ കൂടെ പറഞ്ഞു തരുന്നതാണ് ഈ ശ്ലോകങ്ങൾ. അപ്പൊ ബുദ്ധിമാരുടെ ബുദ്ധി, അപ്പൊ ബുദ്ധിമാരുടെ ബുദ്ധിയും രണ്ടും ബുദ്ധിമാന്മാർക്ക് ബുദ്ധി ഉണ്ടാവും. പക്ഷെ അതെടുത്ത് നമുക്ക് മാറ്റാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞാൽ അത് ഞാനായിരിക്കും. അപ്പൊ അത് നമുക്ക് മനസ്സിലാവാത്തതാണ്. അതിന് അതീന്ദ്രിയം, അത് നമ്മൾ അങ്ങനെ പറയണത്. ആ ഒരു കാര്യത്തിന് നമുക്ക് മനസ്സിലാവാണ്ട് വരുമ്പോ നമ്മൾ ഇന്ദ്രിയം കൊണ്ട് ഗ്രഹിക്കാതെ വരുമ്പോഴാണ് നമ്മൾ അതിനെ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയുന്നത്. പിന്നെ സാധാരണ രീതിയിൽ നമുക്ക് അറിയാവുന്നത് പോലെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവജാലങ്ങളെ മുഴുവനും രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്, അജരങ്ങളും ചരങ്ങളും. അപ്പൊ നമുക്കറിയാം ചലിക്കാത്തതും അതുപോലെ ചലനം, അങ്ങനത്തെ രീതിയിൽ ഭൗതിക ലോകത്തെ തരം തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ തന്നെ പറയുന്നത്, അപ്പൊ അത് ജസ്റ്റ് ഒരു ജനറൽ ആയിട്ട് പറയുന്നതാണ് ചരങ്ങളും അചാരങ്ങളും ഉണ്ടെന്നും. അപ്പൊ അതിനൊക്കെ നിലനിർത്തുന്നത് ഭഗവാനാണ്. അപ്പൊ ചരങ്ങളിൽ അചരങ്ങളും, അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോ അജരങ്ങളായാലും ഭഗവാന്റെ ശക്തി ഇല്ലാതെ, അതിന് നമ്മൾ പറയല്ലേ തീയിലെ ചൂട് എന്ന് പറയുമ്പോൾ അതിനൊരു ഒന്നുമില്ല അല്ലെ. അപ്പൊ അതിന്റെ ശക്തി അടക്കം ഭഗവാനാണ്. അതിന് നമ്മൾ ആദ്യമത്തെ പറഞ്ഞത്, ആദ്യം ഭഗവാന്റെ ചൈതന്യത്തിൽ നിന്ന് ഭൗതിക പ്രകൃതി തന്നെ സ്റ്റാർട്ട് ആവണം. അപ്പൊ അതിലെല്ലാത്തിനും, അപ്പൊ തീയിൽ ജീവനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീയിൽ ജീവനല്ല, തീയിൽ ഭഗവാന്റെ ശക്തി ഉള്ളത് കാരണം കൊണ്ടാണ് അതിൽ ചൂട് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ അവിടെ ഭഗവാന്റെ ഒരു ചേതന ഉണ്ട്, മനസ്സിലായി? ഭഗവാന്റെ ഒരു ശക്തി അതിലുണ്ട്. നമുക്കുള്ള പോലെ തന്നെ ഭഗവാൻ അവിടെയും ഒരു ശക്തി കൊടുത്തിട്ടുള്ള കാരണം കൊണ്ടാണ് ആ തീയിലൊരു ചൂട് അനുഭവപ്പെടുന്നത്. അങ്ങനെയാണ് മനസ്സിലായി. അപ്പൊ അവിടെ എനിക്ക് ജീവനില്ല, അവർക്ക് ജീവൻ ഉണ്ടല്ലോ ഇല്ലല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാതും ഭഗവാന്റെ നിർമ്മിതമാണെങ്കിൽ ഭഗവാന്റെ ലോകത്തിലുള്ള എല്ലാ നമ്മൾ കാണാത്തതും കാണുന്നതും എല്ലാ വസ്തുക്കളിന്റെ പിറകിൽ ഭഗവാന്റെ ഒരു ചേതനയുണ്ട്. അപ്പൊ അത് ക്ലാരിറ്റി ചെയ്ത് തരുന്നതാണ് ഈ ശ്ലോകങ്ങളിൽ. അപ്പൊ അതിന് ജീവനില്ലാത്ത സാധനങ്ങളും കാണാം, ജീവനുള്ള വസ്തുക്കളും കാണാം. അതിന് ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും, അപ്പൊ അത് നമുക്കൊരു ജീവനുള്ള വസ്തുക്കളായി. അപ്പൊ അതിൻ്റെതായാലും ഭഗവാനാണ്. അതുപോലെ ശക്തിയുടെ തേജസ്സും എല്ലാതും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു തരുന്നത്.
പിന്നെ അടുത്തത് 10-ാമത്തേല് ഇതിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ പ്രപഞ്ചത്തിലെ ജീവവർഗങ്ങൾ 84 ലക്ഷം. ഇവയെല്ലാം ആദിമ ബീജം കൃഷ്ണനാണ്. അപ്പൊ നമുക്കറിയാം ഈ ലോകത്തെ 54 ലക്ഷം ജീവജാലങ്ങൾ ഉണ്ടെന്ന് അറിയാം. അപ്പൊ ജീവജാലങ്ങളിലെ അതിന്റെ ആദിമ ബീജം കാരണം ഭഗവാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ കൺസെപ്റ്റ് നമുക്ക് ക്ലിയർ ആവും. അത് ഭഗവാനാണ്. ബ്രഹ്മം അവ്യക്തിഗതവും പരമ വ്യക്തിഗതവുമാണ്. അപ്പൊ പരമബ്രഹ്മം വ്യക്തിഗതവുമാണ്. അപ്പൊ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മം അവ്യക്തിഗതവും പരബ്രഹ്മം വ്യക്തിഗതം. അപ്പൊ പരമമായ ഇത് അതാണ് അൾട്ടിമേറ്റ്, അത് വ്യക്തിഗതമായിരിക്കും. പക്ഷെ നമ്മള് സാധാരണ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവ്യക്തിഗതമായിരിക്കും നമ്മളെ ചിന്താഗതി. അതാണ് വ്യക്തിഗത ആരംഭം. അതാണ് ഭഗവാന്റെ ജ്യോതിസാണ് ശരിക്കും അവ്യക്തിഗത. അതാണ് സാധാരണ ആയ ലെവലിലേക്ക് വരുന്നവർ കാണുന്നുള്ളൂ. അത് കാരണം അത് അവ്യക്തിഗതമാണെന്ന്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ വ്യക്തിഗതമായിട്ടുള്ള ഭഗവാന്റെ പരമമായ ബ്രഹ്മമുണ്ട്. അത് വ്യക്തിഗതമാണ്. അത് നമുക്ക് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അത് വ്യക്തിഗതമാണ്. അത് ഭഗവാന്റെ ശ്യാമസുന്ദരമായിട്ടുള്ള രൂപമാണ്. അതാണ് വ്യക്തിഗത രൂപമാണ്. പക്ഷെ അതിന്റെ ചുറ്റുമുള്ള പ്രഭാവം നമുക്ക് അവ്യക്തിഗതമാണ്. അതായത് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുറ്റുപാടുള്ള ആ പ്രകാശ ജ്യോതിർ വലയത്തിലാണ് നമ്മൾ ചെല്ലണത്. അതിൻ്റെ ഉള്ളിലുള്ള ഭഗവാനെ ഇത് ചെയ്യുമ്പോഴാണ് നമ്മൾ പരമബ്രഹ്മത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പൊ അതിന്റെ ഉള്ളില് നമ്മൾ ഉള്ളു എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞാണ്. ഉള്ളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ജനറൽ ഒരു പറയുമ്പോൾ അങ്ങനെ നമുക്ക് പറയാം. അവ്യക്തിഗതമായ ബ്രഹ്മം വ്യക്തിഭാവത്തിൽ നിലകൊള്ളുന്നു എന്നാണ് ഭഗവതയുടെ സിദ്ധാന്തം. അപ്പൊ ഭഗവത എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? അവ്യക്തിഗതമായ ബ്രഹ്മം വ്യക്തിഭാവത്തിൽ നിലകൊള്ളുന്നു. അപ്പൊ ബ്രഹ്മം എന്ന് പറയുമ്പോ നമ്മൾ പറയും എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നൊക്കെ പറയുമ്പോ എല്ലായിടത്തും ഇപ്പൊ ഇതിൽ തന്നെ ശ്ലോകങ്ങളിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? തീയിലെ ചൂടും. അപ്പൊ അവിടെയും ഭഗവാൻ ഉണ്ട് അല്ലെ? തീയിലെ ചൂട് എന്ന് പറയുമ്പോൾ ചൈതന്യം ഭഗവാൻ അവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോള് അപ്പൊ നമുക്കത് കൺഫ്യൂസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഭഗവതിയിൽ ഒരേ കാര്യങ്ങൾ പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞ ഇതല്ലാതെ ഞാനാണ്, എനിക്ക് അതിന്റെ ഒരു രൂപവുമുണ്ട്, വ്യക്തിഗത രൂപമുണ്ട്. അതാണ് ഭഗവത നമുക്ക് പറഞ്ഞത്. എന്നെ വിശ്വസിക്കുക, എന്നെ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞു തരുന്നത് ഒരു വ്യക്തി കേന്ദ്രീകൃതമാണ് അല്ലെ? നമ്മൾ ചെയ്യുന്നത് എല്ലാ കാരണവും ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പൊ അതിനെ തന്നെയാണ് ശരിക്കും അടുത്ത പിന്നത്തെ ശ്ലോകത്തിലാണെന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ വരും. ഇപ്പൊ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബുദ്ധി ഇല്ലെങ്കിൽ ആർക്കും പ്രവർത്തിക്കാനാവില്ല. താനാണ് ബുദ്ധിക്ക് കാരണമെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിഹീനർക്ക് ഭഗവാനെ കൃഷ്ണനെ അറിയാൻ കഴിയില്ല. അപ്പൊ ഇവിടെ ബുദ്ധിഹീനർ എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധിയോഗം, ഭക്തിയോഗം എന്ന് പറഞ്ഞത് തന്നെ ബുദ്ധിയോഗമാണ്. അപ്പൊ നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് നമുക്കറിയാം, നമുക്കൊരു ബുദ്ധിയുള്ള കാരണം കൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും എളുപ്പമായിട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബുദ്ധി ഇല്ലെങ്കിൽ നമ്മൾ കഴുതനെ പോലെ നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, നമുക്ക് അറിയില്ല എങ്ങനെ ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ ഒരു കുഴി ഒഴിക്കണമെങ്കിൽ നമ്മൾ കൈകൊണ്ട് മാന്തും അല്ലെ? അതിരും കൂടെ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ കൈക്കോട്ട് ഉപയോഗിക്കും. അത് കുറച്ചും കൂടെ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള മെഷീനറീസ് ഉപയോഗിക്കും. പിന്നെ നമ്മൾ കുറച്ചുമ്പോൾ റോബോട്ടാവും. അങ്ങനെയാണ് അല്ല, നമ്മൾ ബുദ്ധി കൂടുന്നതിനനുസരിച്ച് നമ്മൾ പല കാര്യങ്ങൾ എളുപ്പമാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് അൾട്ടിമേറ്റ് എന്താണ്? ആ ഹാപ്പിനെസ് ആണ് വേണ്ടത്. അത് തന്നെയാണ് ബുദ്ധിയോ അല്ലെങ്കിൽ ഭക്തി, ആ പരമായ ആനന്ദത്തിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുക. അതിന്റെ കാരണം, ആ ബുദ്ധിയുടെ കാരണം ഭഗവാനാണ്. അപ്പൊ ബുദ്ധിയും ബുദ്ധിമാന്മാരും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ പിടിച്ചു മാറ്റാൻ പറ്റില്ല. രണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ കാരണം അത് ഞാനാണെന്നാണ് ഭഗവാൻ ഇതില് പറഞ്ഞു തരുന്നത്. പതിനൊന്നാമത്തെ ശ്ലോകം. ബലം ബലവതാം ചാഹം കാമരാഗ വിവർച്ചിതം ധർമ്മവിരുദ്ധ ഭൂതേഷു കാമോസ്മിം ഭരദർഷഭ. അല്ലേ ഭരദർഷഭ, ഞാനാണ് ബലവന്മാരുടെ കാമരാഗ വിവർച്ചിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്തത് ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് 11 ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോള്, അതായത് നമ്മള് ബലവന്മാരുടെ ബലം അതൊക്കെ ഇതിനൊരു കമ്പാരിസൺ പറഞ്ഞു തരുന്നതാണ്. ഞാൻ ആരാണെന്ന് ഭഗവാൻ അപ്പൊ എല്ലാത്തിന്റെയും ആ ചേതന ഞാനായിരിക്കും. അതിന്റെ പറയില്ല. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യണമെങ്കിൽ ഞാൻ എന്ന് പറയുമ്പോ എന്റെ ആത്മാവ് അല്ലെ, അത് ഭഗവാനാണ്. പരമാത്മാവ് എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ അതിന്റെ എല്ലാത്തിലും അപ്പൊ ആത്മാവ് എവിടെ നിന്ന് വരുന്നത്? അതും പരമാത്മാവിന് തന്നെയാണ്. മനസ്സിലായി? അപ്പൊ അതിന്റെ ചേതന അത് ഞാനായിരിക്കും. ഞാനില്ലെങ്കിൽ ഈ ലോകം ഇല്ല. അതിന് മുത്തുമാലകളെ കമ്പയർ ചെയ്ത് അതേപോലെ തന്നെ ബലവന്മാരുടെ ബലവും കാമരാഗവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതം. അപ്പൊ ലൈംഗിക ജീവിതമാണെങ്കിലും അത് ഭഗവാന്റെ തന്നെയാണ്. കാരണം അതിന് പക്ഷെ ഒരു കാര്യം പറയുന്നുണ്ട്, അത് ധർമ്മ
വിരുദ്ധമല്ലാത്തതായിരിക്കണം. തോന്നുന്നത് പോലെ ജീവിക്കാനല്ല ലൈംഗിക ജീവിതം നമുക്ക് തന്നിട്ടുള്ളത്. അതിന് എല്ലാത്തിനും കൺട്രോൾ ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ശക്തി എന്നത് പറഞ്ഞതും ഭഗവാനാണ്. അതാണ് ബലവാന്റെ ബലവും ഒക്കെ. അതുപോലെ തന്നെ ലൈംഗിക ജീവിതവും ഞാൻ തന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ വിരക്തി എന്ന് പറഞ്ഞ് നമുക്ക് കളയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എല്ലാ ശക്തികളും നമ്മൾ ഭഗവാനില്ല. അതിന് ലൈംഗിക ജീവിതം ചെയ്താലും നമ്മൾ സന്താനോൽപാദനം, അതിന് പറഞ്ഞ സന്താനോൽപാദനം എന്തിനു വേണ്ടിയാണ്? ഭഗവാന്റെ, അതായത് കൃഷ്ണാവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തലമുറ സൃഷ്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. അതായിരിക്കണം നമ്മളെ ലക്ഷ്യം. അതാണ് ഇതിൽ പറഞ്ഞു തരാം. അല്ലെങ്കിൽ നമ്മൾ മനുഷ്യനും മൃഗം നമ്മൾ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ നമ്മൾ മനുഷ്യരെന്ന് പറയുമ്പോൾ ഭഗവാൻ ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമുക്കൊരു വിവേചന ശക്തി ഉണ്ട്. ആ ശക്തി ഈ ജന്മത്തിൽ മാത്രം നമുക്ക്, മനുഷ്യ ജന്മത്തിൽ 84 ലക്ഷത്തിൽ മനുഷ്യ ജന്മത്തിൽ മാത്രമേ നമുക്ക് അത് തന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ജീവിജാലകൾക്കൊന്നുമില്ല. അവർക്ക് സാധാരണ ഇപ്പം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളെ ചിന്താഗതിയുള്ള മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മളെ എല്ലാ മൃഗങ്ങളും ജീവജാലങ്ങളും ചെയ്യുന്നു. ഒരു വ്യത്യാസവും ഇല്ല. ഇപ്പോഴത്തെ ലോകം അവരെ ലോകം. അവര് അവരെ ബുദ്ധി അവർക്ക് അതിനുവേണ്ടി ഉപയോഗിക്കണം. നമ്മുടെ ബുദ്ധി അതിനേലും കുറച്ച് ബെറ്റർ ആണെന്ന് നമുക്ക് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അത് മറ്റുള്ളവർക്ക് നല്ലതാണെന്നൊന്നുമില്ല. നമുക്ക് തോന്നുന്ന കാര്യം നമുക്ക് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ലെവലല്ല ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതിന്റെ ഓരോ കാര്യങ്ങളും ഇത് ഇങ്ങനെ ചെയ്യണം അതല്ല പറഞ്ഞത്. ഭഗവത്ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിന്റെ ഒരു മാനുവൽ എന്നാണ് പറഞ്ഞത്. ഇതില്ലാണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമ്മളെ ശരീരം, നമ്മളെ എഞ്ചിൻ അല്ലെങ്കിൽ നമ്മളെ ബോഡി അതേ രീതിയിൽ വർക്ക് ചെയ്ത് അൾട്ടിമേറ്റ് പരമമായ ധാമത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതിന് ഇതിൽ പറഞ്ഞു തരുന്നത് നെക്സ്റ്റ് 12ാമത്തെ ചൈവ സാത്വികോ ഭാവ രജസാസ്തമസ്യേ മദേവദിതാൻ വിദ്ധി നാത്തോഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസികങ്ങളുമായ എല്ലാ അവസ്ഥകളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനല്ല, മറിച്ച് അവയാൽ എന്നിൽ നിലകൊള്ളുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം 3 ഗുണങ്ങൾ ഉണ്ടെന്ന് അറിയാം. സാത്വികം, രജസ്, തമസ്, ഇങ്ങനെ 3 ഗുണങ്ങൾ ഭൗതിക പ്രകൃതിക്ക് ഉണ്ടെന്നറിയാം. ഈ ഭൗതിക പ്രകൃതി തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞ് ഇതെല്ലാം ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ ഇതൊക്കെ പറഞ്ഞ ഇവയെല്ലാം എൻ്റെ ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണെന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താ? ഈ സത്തും രജസും തമസും അത് ഭഗവാന്റെ തന്നെ ശക്തിയുടെ ഒരു ബഹിർസ്ഫുരണം. ഭഗവാന്റെ ശക്തി എന്ന് പറയുമ്പോൾ അത് ബഹിരംഗ ശക്തി, അതായത് നമ്മളെ പ്രകൃതിയുടെ 3 ശക്തികളാണ് ഇൻഡയറക്റ്റ് ആയിട്ട് സാത്വിക, രാജസ്യ, താമസ്യ ഗുണങ്ങൾ. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലും അവയെല്ലാം ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഞാൻ തന്നെയാണ്, മനസ്സിലായി? കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. എങ്കിലും ഞാൻ അവയ്ക്ക് അതീതനല്ല എന്ന് പറയുമ്പോൾ, കാരണം ഇത് ഭഗവാൻ സൃഷ്ടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു മൊബൈൽ സൃഷ്ടിച്ചത് ഉണ്ടാക്കിയതല്ല, മൊബൈല് ആൾക്കായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാന്റെ ശക്തിയാണ് ഇതെല്ലാതും വർക്ക് ചെയ്യുന്നതിലും ഭഗവാൻ അതിൽ ഇന്റർ കണക്റ്റഡ് അല്ല. ഭഗവാൻ ഒരിക്കലും സത്ത്, രജസ്, തമസ് ഗുണങ്ങൾ നമ്മളെ ബാധിക്കില്ല. അത് ഭഗവാൻ തന്നെ ധർമ്മത്ത് സാക്ഷാത് ഭഗവത് പ്രണീതം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം. യുദ്ധത്തില് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ മനസ്സുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ചെയ്ത് തെറ്റാണോ ശരിയാണോ നമുക്ക് സംശയം തോന്നും. കാരണം ആ യുദ്ധത്തില് ഭഗവാൻ ചക്രം, അതായത് ആയുധം എടുക്കില്ല എന്ന് പറയുന്നുണ്ട് മഹാഭാരത യുദ്ധത്തിൽ. ലാസ്റ്റ് ആയുധം എടുക്കണം. അപ്പൊ നമ്മൾ ചോദിക്കുക എന്താണ് ഭഗവാൻ എടുക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞത്? നിയമം ഭഗവാൻ തെറ്റിക്കുകയാണെന്ന് നമുക്ക് ചോദിക്കാം. അതാണ് ഭഗവാൻ അതിന്റെ അപ്പുറത്താണ്, എല്ലാ നിയമങ്ങൾക്കും അപ്പുറത്താണ് ഭഗവാൻ. അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എങ്കിലും ഞാൻ അവയ്ക്ക്, അപ്പൊ എന്റെ റൂൾസ് ഉണ്ട്, ആ റൂൾസ് എന്നെ ബാധിക്കില്ല. എങ്കിലും ഞാൻ അവയ്ക്ക് അതീതനല്ല, ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനല്ല, മറിച്ച് അവയം എന്നിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അതൊക്കെ എന്നിൽ കൂടിയാണ് എല്ലാം വന്നിട്ടുള്ളത് എന്നാണ് ഇതില് പറഞ്ഞു തരുന്നത്. പരമദിവ്യോത്തം പുരുഷനായ ഭഗവാന്റെ വിവിധ സവിശേഷതകളിൽ ഒന്നാണിത്. അതായത് ത്രിഗുണങ്ങൾ, അതായത് ഭൗതിക പ്രകൃതി. അത് ഒന്നാണ്, പല ഗുണങ്ങളിൽ ഒരു ഗുണമാണ് ഈ പറയുന്നത്. ഭഗവാൻ നിർഗുണനാകുന്നു. നിർഗുണൻ എന്ന് പറഞ്ഞാൽ ഗുണമില്ലാത്ത അവസ്ഥ എന്നല്ല, ഭഗവാൻ ഇതൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. അതാണ് നിർഗുണൻ എന്ന് പറയുന്നത്. പതിമൂന്നാമത്തെ ശ്ലോകം. ത്രിപുർഗുണമയേർഭാവൈരേഭി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേത പരമം വയ. ത്രിഗുണങ്ങളായ സത്വം, രജസ്, തമസ് വ്യാമോഹിതനായ ഈ ലോകം അവയ്ക്ക് അതീതനും അവ്യനുമായ എന്നെ അറിയുന്നില്ല.
അപ്പൊ ശരിക്കും നമ്മൾ ഈ ജീവിതത്തിൽ നമ്മൾക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സത്ത് രജസ് തമോ ഗുണങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് കാരണം കൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല എന്നും കൂടെ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു വരുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഈ 3 ഗുണങ്ങളിലും പെട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ അറിയില്ല. ത്രിഗുണങ്ങളാൽ വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ നമ്മൾ പറയില്ല, നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ലോകത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇവിടെ നിന്ന് വേറൊരു ലോകം എന്ന് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അവിടുത്തെ സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ റൂൾസ് അതിൽ പെട്ടുകൊഴിലായിരിക്കും. ഇപ്പൊ ചില വ്യക്തികള് പറയില്ല ഗൾഫിൽ പോവാ, അവിടെ ചെന്ന് അവിടുത്തെ നിയമങ്ങൾ അതിനനുസരിച്ച് ജീവിച്ച് അവരുടെ നാട് എന്താണെന്നും കൂടെ അവർക്ക് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ മാറിക്കൊണ്ടാവും. അല്ലെങ്കിൽ ഈവൻ ഫോറിൻ കൺട്രി, യൂറോപ്യൻ കൺട്രീസ് ഒക്കെ അവരുടെ നിയമങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അത് തന്നെ. പക്ഷെ നമുക്ക് ഇപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള അറിയാം, നമുക്ക് കുറച്ച് ധാർമ്മികമായിട്ട് മൂല്യങ്ങളും ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് അവർ ചെന്ന് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറെ കാലം കഴിയുമ്പോൾ അവർക്ക് ആ ധർമ്മചോദ്യമൊക്കെ സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞ പോലെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഈ ലോകം എന്ന് പറഞ്ഞത് ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള. അപ്പൊ ഇതിൽ കടന്ന് നമ്മൾ ആയിക്കഴിഞ്ഞാൽ അതാണ് ഞാനെന്ന് ഒരു ചിന്താഗതി നമ്മുടെ ആത്മാവിന് വരികയാണ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ ആത്മാവ് എപ്പോഴും ശുദ്ധിയായിരിക്കും. ആ നിയമങ്ങൾ കാരണം കൊണ്ട് അതിൽ പെട്ട കാരണം ആ നിയമത്തിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൽ പറയുന്നത്. ത്രിഗുണങ്ങളാൽ സ്വത്ത് രജസ് വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. കാരണം ഭഗവാൻ അറിയാനുള്ള ഒരു സന്ദർഭ സാഹചര്യമോ ഒരിക്കലും ഭൗതിക ലോകത്ത് നമുക്ക് ലഭിക്കില്ല എന്നാണ് ഇതിൽ കൂടെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ വശീകരിക്കപ്പെട്ടതാണ് ഈ ലോകം. അങ്ങനെ ത്രിഗുണങ്ങൾ വ്യാമോഹിതപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണന്റെ ഭൗതിക പ്രകൃതി അതീതനും സർവേശ്വരനുമാണെന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല ഭഗവാൻ ഇതിന്റെ അപ്പുറത്താണെന്ന് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം അവർ ഇതിൽ അകപ്പെട്ട് കഴിഞ്ഞു. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിലൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ സത്വഗുണം മാത്രമുള്ളവരെ ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഏറ്റവും ടോപ്പ് ലെയറിന് നമുക്കറിയാം സത്വഗുണം എന്ന് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലേക്കാണ് നമ്മൾ പതുക്കെ പോകുന്നത്. അതായത് രജോ തമോ ഗുണങ്ങളൊക്കെ നമ്മൾ ആയിട്ട് പതുക്കെ സത്വഗുണത്തിലേക്ക് നമ്മൾ വരും. അപ്പൊ സത്വഗുണം തന്നെ ഒരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ നമ്മൾ പെട്ടുപോകും. അത് പറഞ്ഞു അവിടെ നിന്ന് വിശുദ്ധമായ സത്വഗുണത്തിലേക്ക് കടക്കുമ്പോഴോ മാത്രമേ നമ്മൾ ആത്മീയമായിട്ടുള്ള പുരോഗതി നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ ഇപ്പൊ ഈ സത്വഗുണം അപ്പൊ നമുക്ക് സാധാരണ രീതിയിൽ അവരെ ബ്രാഹ്മണർന്ന് എന്ന് പറയാം. കാരണം ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അവർക്ക് ആ നോളജ് അല്ലെ, ബ്രാഹ്മണത്വം എന്ന് പറഞ്ഞാൽ നോളജ്, ബ്രഹ്മം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ആ നോളജ് കിട്ടിക്കഴിഞ്ഞു, അതാണ് ബ്രാഹ്മണൻ. അപ്പൊ അവർക്ക് ഇനി താഴാനുള്ള സാധ്യത അവർക്ക് ഉണ്ട്. പക്ഷെ എന്നാലും ആ നോളജ് പതുക്കെ അവർക്ക് കിട്ടും. അപ്പൊ അവിടം വരെ എത്തി അവർക്ക്. അപ്പൊ അവരെന്ത് ചെയ്യുക, സാത്വികമായിട്ട് ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലാളിത്യം, അങ്ങനെ അതിന്റെ കുറെ ഡെഫിനേഷൻസ് ഉണ്ട്. അഹിംസ, ലാളിത്യം, സത്യസന്ധത, അങ്ങനെ പറഞ്ഞിട്ട് കുറെ അനവധി കാര്യങ്ങളുണ്ട് സത്വഗുണത്തിലേക്ക് കടക്കുമ്പോഴേക്ക്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അവിടെ തന്നെ സ്റ്റക്ക് ഓൺ ചെയ്യും. അത് അതിലും ഡേഞ്ചറസിന് അവർ അവിടെ തന്നെ നിൽക്കുമ്പോൾ വീണ്ടും അവർക്ക് ചിലപ്പോൾ അടുത്ത ജന്മങ്ങളാ അല്ലെങ്കിൽ അടുത്ത ലോകങ്ങളൊക്കെ കിട്ടും. പക്ഷെ അത് അവർക്ക് വിചാരിച്ച ഗുണത്തിലേക്ക് ചിലപ്പോൾ അവർക്ക് കടക്കണം എന്ന് വരില്ല. അതിന് ഓരോ ഗുണത്തിനും അതിന്റെ പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ ലക്ഷ്യം എപ്പോഴും അൾട്ടിമേറ്റ് ആ ഭക്തിയിലേക്ക്, ആ വിശുദ്ധ സത്വഗുണത്തിലേക്ക് കടക്കേണ്ടതായിരിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ രജോ ഗുണത്തിലുള്ളവരെ ക്ഷത്രിയർ എന്ന് വിളിക്കും. നമ്മൾ അതിന്റെ ഒരു ചെറിയായിട്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ ഈ 3 ഗുണത്തിനൊന്നും കൂടെ പറയുമ്പോൾ ഫസ്റ്റ് ബ്രാഹ്മണർ, അത് സത്വഗുണമുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയാം. രജോ ഗുണമുള്ളവരെ ക്ഷത്രിയർ എന്ന് പറയും. രജോ തമോ ഗുണങ്ങൾക്ക് അതീതനായവരെ വൈശ്യർ എന്ന് പറയും. തപോ ഗുണമുള്ള മാത്രമുള്ളവരെ എന്താ പറയുക, ശൂദ്രർ എന്ന് പറയും. ത്രിഗുണങ്ങൾ വ്യാമോഹത്തിൽപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രകൃതി അതീതന് സർവീശ്വരമാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഈ 3 ഗുണങ്ങളിലും പെട്ടവർക്ക് ശരിക്കും ഭഗവാൻ ഉണ്ടെന്നും ഭഗവാൻ ഇതിന് അപ്പുറത്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങൾക്കും അതീതമാണ് കൃഷ്ണാവബോധം. അതെന്ന് പറഞ്ഞാൽ ഈ 3 ഗുണങ്ങൾ അധികരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും, കൃഷ്ണാവബോധം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഇതില് പറഞ്ഞു തരുന്നത്. അടുത്തത് 14ാമത്തെ. ദേവി ഹേഷ്യ ഗുണമയി മമ മായ ദുരധ്യയ മാമ വയ്യെ പ്രപത്യന്തേ മായാമേദം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇതാണ് ഭക്തിയോഗത്തിന്റെ ഏറ്റവും പ്യൂർ ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. കാരണം ഇത്രയും കാര്യം പറഞ്ഞു തന്ന് ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭഗവാൻ പറയണ് ഈ 3 ശക്തികളെയും, ഈ 3 ശക്തികൾ തന്നെയാണ് പറയും, 3 ശക്തികളെയും എന്റെ ദിവ്യശക്തികളെ അതിജീവിക്കുക എളുപ്പമല്ല.
അപ്പൊ അത് ഭൗതിക പ്രകൃതിയെ ഒരു ജീവഗണങ്ങൾക്ക് വിജയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും ശക്തി, അത്ര മായ എന്ന് പറഞ്ഞാൽ അത്രയും പിടുത്താണ് നമ്മളെ. കാരണം നമ്മളെ ജയിലിൽ ഇട്ട പോലെ തന്നെയാണ് ശരിക്കും ജയിലാന്ന് പറയുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് നമ്മൾ. അപ്പൊ അത്രയും ബന്ധസ്ഥരാണ്. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ എന്താ പറയാ, ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നെ, എന്നാൽ എനിക്ക് സ്വയം സമർപ്പിക്കുന്നു. ഭഗവാൻ ഭക്തിയോഗത്തിന്റെ പ്രത്യേകത അതാണ്. ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവരാണ് നമ്മളെ തന്നെ. കാരണം എന്താ പറയുക, നമ്മൾ എന്ന് പറയുമ്പോ എന്റെ ശരീരം എനിക്കില്ലാത്തതാണ് അല്ലെ, എന്റെ ആത്മാവ് അതും എന്റെ അല്ല, അതും ഭഗവാന്റെ. അപ്പൊ എല്ലാതും ഭഗവാന്റെ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എന്ന് മാറുന്നുവോ അതിന് എന്നാൽ എനിക്ക് സ്വയം സമർപ്പിക്കുന്നവർ അത് നിഷ്പ്രയാസം സാധിക്കും. അതെന്ന് എനിക്ക് മനസ്സിലാവും. ഈ ലോകത്തിൽ ഞാനെന്നുള്ള വസ്തുത തന്നെ ഇല്ല, അതും ഭഗവാന്റെ ആണ് എന്ന് മനസ്സിലാക്കി ഭഗവാനെ സ്വയം സമർപ്പിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ പ്രകൃതിയുടെ 3 ഗുണങ്ങളെയും അതിജീവിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത വ്യക്തികൾക്ക് കഴിയില്ല. ഇതാണ് ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. ജീവാത്മാക്കളെയും അവിടുത്തെ ശക്തികളുടെയും അംശങ്ങളാകിയാൽ അവയ്ക്കും ദിവ്യത്വമുണ്ട്. പക്ഷെ ഭൗതിക ശക്തിയുടെ സമ്പർക്കത്തിൽ കൊണ്ട് അതിന്റെ മൗലികമായ ദിവ്യ പ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. കാരണം നമുക്കറിയാം ഭഗവാന്റെ ശക്തി തന്നെയാണ്. ഭഗവാന്റെ അംശം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശക്തി തന്നെ നമുക്കുണ്ട്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ പല ഗുണങ്ങളും നമുക്കുള്ളതാണ്. ഭഗവാന്റെ അംശം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ ഗുണങ്ങൾ നമുക്കുണ്ട്. അതാണ് ഇതിൽ പറഞ്ഞത്. പക്ഷെ അതിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞത് അത് ചെന്ന് പെട്ടിരിക്കുന്ന സ്ഥലം അങ്ങനെയാണ്. അവിടെ ചെല്ലുമ്പോൾ അതിന്റെ ഭൗതിക ശക്തിയുടെ സമ്പർക്കത്തിൽ അതിന്റെ മൗലികമായ ദിവ്യ പ്രഭാവം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ ചെല്ലുമ്പോൾ അതിന് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ ഇന്നാളെ ഒരു ഉദാഹരണം പറഞ്ഞ്, നമ്മളിപ്പോ കുട്ടികൾ നല്ല കുട്ടികളായിരിക്കും, എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് അവിടുത്തെ ആ കൂട്ടുകെട്ടുകളിൽ പെട്ട് ആ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവുന്ന പോലെ തന്നെ നമ്മളെ ഭൗതിക ലോകത്തിൽ നമ്മളെ ആത്മാവ് വരുന്ന സമയത്ത് നമ്മൾ ഈ ഭൗതിക നിയമങ്ങളിൽ പെട്ട് നമുക്ക് വേറെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാണ് ശരിയെന്ന് വെച്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ദിവ്യപ്രഭാവം മൂടപ്പെട്ടിരിക്കുന്ന പറയുന്നത്. ഉപാധി ബന്ധനായ ആത്മാവിനെ നിത്യബന്ധൻ എന്ന് പറയുന്നു. അപ്പൊ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? കാരണം ഈ ലോകത്ത് എത്തുമ്പോൾ നമ്മൾ ബന്ധസ്ഥനായി മാറിക്കഴിഞ്ഞു. അതിന് അതിന്റെ പ്രോബ്ലം. ഗുണം എന്ന വാക്കിന് കയർ എന്നൊരർത്ഥമുണ്ട്. ബന്ധനായ ജീവാത്മ വ്യാമോഹത്തിന്റെ പാശങ്ങളെ കെട്ടിവരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് ഭക്തിയിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മളെ പിടിച്ച് കെട്ടിയിരിക്കുന്ന പോലെ തന്നെയാണ്. അത്ര കെട്ടിയിട്ടിരിക്കുക നമ്മളെ ഒരാളെ സഹായം ഇല്ലാണ്ട് നമുക്കിങ്ങനെ ഇതിൽ നിന്നും ഊരിപ്പോരാൻ പറ്റില്ല. നമ്മളൊക്കെ ഒരാളെ പിടിച്ച് കെട്ടിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ പിടിച്ച് ഒരാൾ കെട്ടിട്ട് കഴിഞ്ഞാല് നമുക്ക് അത് പെട്ടെന്ന് ഊരിപ്പോരാൻ പറ്റില്ല. അതിന് വേറെ ഒരാളെ സഹായം കൂടിയേ പറ്റുള്ളൂ. അതാണ് അതിന്റെ പ്രോബ്ലം. അതിന് നമ്മൾ ഗുരുനാഥന്മാരെ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സത്യം കണ്ടെത്തിയവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ആ കെട്ടുകൾ എങ്ങനെ അഴിക്കണമെന്ന്. അതിന് ഇതിൽ പറഞ്ഞത്, അതിന് പറഞ്ഞ അത്രയും ബുദ്ധിമുട്ടാണ് ശരിക്കും. അതും ഭഗവാന്റെ ശക്തി തന്നെയാണ്, പ്രകൃതിയുടെ ശക്തി തന്നെയാണ്. ആ ശക്തിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ അത്രയും ഭഗവാനെ നമ്മൾ സ്വയം സമർപ്പിച്ചാൽ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അതിനെന്ത് പറഞ്ഞു? അതാണ് ഗുണം. കയർന്നുള്ള വേട് തന്നെയാണ് പറയുന്നത്. അതിന് ഗുണമയ്യ ദുരദ്ധയ്യ എന്ന് പറയുന്നത് കയർ. ആ കയറുകൊണ്ടാണ് നമ്മളെ കെട്ടിയിട്ടുള്ളത്. കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ സ്വയം സമർപ്പിക്കുന്ന മാത്രമാണ് ഭൗതിക പ്രകൃതിയുടെ അലംഘനീയമായ പിടുത്തത്തിൽ നിന്ന് വിടുതി നേടാനുള്ള ഒരേ ഒരു ഉപായം. അപ്പൊ കൃഷ്ണന്റെ പത്മങ്ങളിൽ നമ്മൾ സ്വയം സമർപ്പിക്കണം. അത് നമ്മൾ ഭക്തിയോഗം അതാണ്. നമ്മൾ അതിനു മുന്നേ കർമ്മയോഗത്തിൽ വേറെ രീതിയിലേക്കാണ് പഠിച്ചത് അല്ലെ, പക്ഷെ ഭക്തിയോഗത്തിൽ വരുമ്പോൾ ഏറ്റവും എളുപ്പമാണെന്ന് പറയും, വളരെ സിമ്പിൾ ആയിട്ട് പറയും. പക്ഷെ അത് അത്രയും ബുദ്ധിമുട്ടും കൂടിയാണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ അതിന് നമ്മൾ പതുക്കെ ഭഗവാനിലേക്ക് ആകർഷണമാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മൾ ദാമോദരാഷ്ടകം ഇതൊക്കെ ചെയ്യണതിന്റെ പല കാര്യങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ലഭിച്ചാലും അതിനുപരി നമ്മൾക്ക് എന്താ ലക്ഷ്യം, പരമായ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ആകൃഷ്ടരാവണം. ഭഗവാനിൽ നമ്മൾ ആകർഷണമാവണം. ഭഗവാൻ ഓട്ടോമാറ്റിക് അപ്പൊ നമ്മളിലും ആകർഷണം. അങ്ങനെ ആകർഷണം വളർത്തണം നമ്മൾ ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഈ മായയുടെ പിടുത്തത്തിൽ നമ്മൾ പെട്ടുകൊണ്ടിരിക്കും. പിന്നെ മാമേവ എന്ന വാക്കുകൾ പ്രധാനം അർഹിക്കുന്നു. മാം എന്നാൽ കൃഷ്ണൻ എന്ന വിഷ്ണു എന്ന മാത്രം ആശ്രയിക്കുക, ബ്രഹ്മാവിനെ ശിവനെയോ അല്ല. അപ്പൊ നമ്മൾ മാമേവ എന്നുള്ളൊരു വേർഡ് ഇതിൽ പറയുന്നുണ്ട്, ഭഗവാനെ. അപ്പൊ ഭഗവാൻ ഇത് പറയുമ്പോൾ ഇതിൽ ശിവനോ ബ്രഹ്മാവോ മറ്റുള്ള ദേവതകളോ ഒന്നും പറയുന്നില്ല. എന്നെ ആകർഷിച്ചാൽ മാത്രമേ, എന്നിൽ സമർപ്പിച്ചാൽ മാത്രമേ മുക്തി ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം മറ്റുള്ള ഒരൊറ്റ ഭഗവാന്മാരുടെ പേരും നമുക്കറിയാം മുക്തി എന്നുള്ള പേരിൽ. മുക്തി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ തന്നെ ആശ്രയിക്കണം. അതാണ് ഇതില് പറഞ്ഞു തരുന്നത്. നാല് മണി അല്ല, അടുത്ത 15-ാമത്തെ നമേ
നമേ ദുഷ്കൃതിന മൂഢ പ്രബന്ധത്തെ നരാധമായ ബൃഹത്തജ്ഞാന അസുരം ഭാവമാശ്രിത. അടുത്ത ശ്ലോകം പറയണേ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരവുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുകയില്ല. ഇതും കൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാൻ ആദ്യത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എന്നെ ശരണം പ്രാപിക്കണം. കാരണം ഈ മായ എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അത്രയും കയറുകൊണ്ടാണ് പിടിച്ചു കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഭഗവാനെ ആശ്രയിക്കും. ഭഗവാനെ ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് മാത്രമാണ്. അത് നമുക്കറിയാം. കുന്തിദേവിയുടെ എല്ലാ പുരാണ കഥാപാത്രത്തിന്റെ ഒക്കെ നമുക്ക് എല്ലാവരും ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടായാലും അറിയാൻ പറ്റും. അത്രയും ഭഗവാനിൽ ശരണം പ്രാപിച്ചാൽ മാത്രം. ദ്രൗപദിയുടെ കഥ അറിയാലല്ലേ. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള ശരണം പ്രാപിക്കുമ്പോഴോ മാത്രമേ മായയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അത് ഇതിൽ പറഞ്ഞു. അപ്പൊ അതില് രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ആൾക്കാരെ പറ്റി പറഞ്ഞു. ഭക്തി അവർക്ക് ആ ഭാഗത്തിൽ കൂടെ പോവില്ല. അങ്ങനത്തെ ആൾക്കാരെ ലിസ്റ്റാണ് തരുന്നത്. ദുഷ്കൃതരായ മൂഢന്മാരും അധമന്മാരും മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരന്മാരും, അങ്ങനെ 4 കാറ്റഗറി പറയുന്നുണ്ട്. ഇവർക്ക് ഒരിക്കലും എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അവരൊരിക്കലും ഭഗവാനെ ശരണം പ്രാപിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതിൽ പറയുന്നത് രേഷ്ണ ആരാ ഒന്ന് മ്യൂട്ട് ചെയ്യട്ടാ. ഓക്കെ. ഇതില് ഭഗവത് ശരണാശ്രയം കൊണ്ട് മാത്രമേ ഇത് സാധ്യമാകണമെങ്കിൽ ബുദ്ധിശാലികളും പ്രവർത്തന നിരതരുമായവർക്ക് എന്തുകൊണ്ട് ലളിതമായ ഈ ഉപായം സ്വീകരിച്ചുകൂടാ? അപ്പൊ ഇത് വളരെ ലളിതമാണ്. പക്ഷെ ഈ ലളിതമാണെന്ന് നമ്മൾ ചിന്തിച്ചാലും അത്രയും മായയിൽ അത്രയും ബുദ്ധിമുട്ടുണ്ട്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇതിൽ പറയുന്നത്. ഭഗവത് ഈ ചോദ്യത്തിന് സ്പഷ്ടമായ ഉത്തരം നൽകുന്നുണ്ട്. ബ്രഹ്മാവ്, ശിവൻ, കപിലൻ, കുമാരന്മാർ, മനു, വ്യാസൻ, ദേവലൻ, വ്യാസിദ്ധൻ, ജനകൻ, പ്രഹ്ലാദൻ, ബലി എന്നിവരുടെ പിൻകാലത്തെ മധ്യാചാര്യൻ, രാമാനുജരാജൻ, ശ്രീചൈതന്യ മഹാപ്രഭു എന്നിവ ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടിയവരാണ്. അപ്പൊ ഇവരൊക്കെ, അതായത് നമുക്കൊരു ഉദാഹരണം തരുന്നത്, ബുദ്ധിമുട്ടാണെങ്കിലും ഇത്രയും വലിയ മഹാന്മാര് അതിൽ പാതയിൽ പിന്തുടരുന്നത്. അപ്പൊ അത് നടക്കും. അത് നടക്കാത്ത കാര്യമല്ല. തത്വചിന്തകരോ ശാസ്ത്രജ്ഞരോ വിചക്ഷണരോ ഭഗവാന്റെ മാർഗത്തെയോ പദ്ധതിയെ സ്വീകരിക്കാറില്ല. അവർക്ക് ദൈവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പൊ സാധാരണ രീതിയിലുള്ള തത്വചിന്തകര്, അതിന് പറയും മായയിൽ അപഹരിക്കപ്പെട്ടെന്ന് പറഞ്ഞത് അവർക്ക് ജ്ഞാനുണ്ട്. മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, അവർക്ക് ജ്ഞാനമില്ല എന്ന് ഭഗവാൻ പറഞ്ഞില്ല. അതാണ് തത്വചിന്തകള്, കവികൾ നമ്മൾ പറയാ. കവികള്, അതേപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാര്, ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നോളജ് ഉണ്ട്. പക്ഷെ എന്താണ്, അവരെ നോളജ് പ്രകൃതിയിലെ ആയ നോളജിൽ മാത്രം അവിടെ നിൽക്കണം. അതിന്റെ അപ്പുറത്തേക്ക് അവർ കിടക്കണില്ല. പറഞ്ഞില്ല, വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരും മുകളിലേക്ക് എന്താണ് ബഹിരാകാശത്തേക്ക് പല സാധനങ്ങളും, റോക്കറ്റും അതുപോലെ തന്നെ ടെലിസ്കോപ്പും ഇതൊക്കെ അവർക്കുണ്ട്. അപ്പൊ അവർക്ക് നോളജ് ഇല്ല എന്നല്ല, നോളജ് ഉണ്ട്. പക്ഷെ അവര് അത് ഭഗവാന്റെ കാര്യങ്ങൾ ഉപയോഗിക്കാത്ത കാരണം കൊണ്ട് അവർ മായയിൽ തന്നെ മായയിലത്തുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ ഒരു ജയിലിൽ നമ്മൾ കിടക്കുമ്പോൾ ജയിലിന്റെ ഉള്ളിലത്തെ ജയിലിന്റെ ഉള്ളിലത്തെ ജനല് വാതിലിനൊക്കെ പെയിന്റ് അടിക്കുക എന്ന് പറഞ്ഞ പരിപാടിയാണ്. കാരണം അതുകൊണ്ട് അപ്പൊ കാണുമ്പോൾ ഒരു ഭംഗി എന്നല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനെന്ന് പറയുന്നത്. പിന്നെ തന്നെക്കാൾ ഉന്നതനായ പ്രമാണികൾ ഇല്ലെന്ന് താനാണ് പരമസത്യം എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. അത് നമുക്കറിയാം. കുട്ടികളെ നിലീമനമായ ദിവ്യബോധത്തെ ഉണർന്നിരിക്കേണ്ട കടമ രക്ഷിതാക്കൾക്കുണ്ട്. പിന്നെ നെക്സ്റ്റ്, ഇതും ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പറയുന്നത്, ഇപ്പൊ ഞാൻ പറഞ്ഞ ഒന്ന് അധമന്മാര്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്ഞാനത്തിൽ അപഹരിക്കപ്പെട്ട, അതായത് മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനം, അത് പറഞ്ഞ ശാസ്ത്രജ്ഞന്മാര്, അതുപോലെ തന്നെ കവികള്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് നോളജ് ഇല്ല എന്ന് പറഞ്ഞില്ല. അവരെ നോളജ് എന്ന് പറഞ്ഞാൽ മായ പിടിച്ചെടുത്തിരിക്കുന്നു. മായയിൽ കടന്നിട്ട് അവര് മായയിലത്തെ കാര്യങ്ങൾ മാത്രം അവര് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനെ കിട്ടില്ല. അതായത് അവർക്ക് ഭഗവാനെ ഒരിക്കലും ശരണം കാരണം അവര് ഇവരെ ജ്ഞാനം ഇതിൽ ബിസിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മൂഢന്മാര്, അവർക്ക് പിന്നെ നമുക്കറിയാം ദുഷ്കൃതമായ മൂഢന്മാര്, അവർക്ക് പിന്നെ അവർ ഈ ഭൗതിക ലോകത്ത് തന്നെ അവർ അക്സെപ്റ്റഡ് അല്ല. അപ്പൊ പിന്നെ ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് അതിനേലും ബുദ്ധിമുട്ടായിരിക്കും. അതിന് മൂഢന്മാരെന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് മനുഷ്യ അധമന്മാരെന്ന് പറയുമ്പോ ഒന്നും കൂടെ താഴ്ന്നത്, മനുഷ്യന്മാരല്ല, അവരെ ചിന്താഗതി ഒന്നും കൂടെ താഴ്ന്നിരിക്കുന്ന ആൾക്കാര് ഇവര്. പിന്നെ നിരീശ്വരവാദികൾ നമുക്കറിയാം.
അവർക്ക് ഭഗവാൻ എന്ന് പറയുമ്പോൾ തന്നെ അവർ വിശ്വസിക്കാത്തുള്ളൂ. ഇവർക്ക് ഒരിക്കലും ഭഗവാനെ ലഭിക്കില്ല. അങ്ങനെ 4 തരം വ്യക്തികളെ പറ്റി ഇതിൽ പറയുന്നുണ്ട്. ഒന്ന് മൂഢന്മാര്, ഒന്ന് നരാധന്മാര്, പിന്നെ മായാമോദിയിൽ ഊഹാപോഹികൾ, അതിന് പിന്നെ തികഞ്ഞ നിരീശ്വരവാദികൾ എന്നിവ ശാസ്ത്ര അധികാരമുള്ള ഉപദേശങ്ങൾ നൽകിയാലും ഒരിക്കലും പരമപുരുഷന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കുകയില്ല എന്നും കൂടെ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ 4 പേർക്ക് ഒരു കാര്യത്തിലും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാവാം, നമുക്ക് കിട്ടിയിട്ടുള്ള ഭാഗ്യം നമ്മൾ ഈ ഗണത്തിലല്ല, അല്ലെങ്കിൽ നമുക്ക് ഈ ശാസ്ത്രീയമായ ഭഗവത്ഗീത കേൾക്കാനോ അങ്ങനത്തെ ഉള്ള മനസ്സും നമുക്ക് വരില്ല. അപ്പൊ അത് നമുക്ക് അതിനും കൂടെ കുറച്ചും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് സുഹൃതികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഏതെല്ലാം വ്യക്തികളാണ് ഭഗവാനെ ആശ്രയിക്കുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഇത് നരാധം എന്ന് പറയുമ്പോൾ നരൻ എന്നാൽ മനുഷ്യൻ, അധമം എന്നാൽ ഏറെ താണവനും. അപ്പൊ 84 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷം നരവംശ വിഭാഗങ്ങളാണ്. അപരിഷ്കൃതരായ അസംഖ്യം മനുഷ്യവർഗത്തിൽ ഇക്കൂട്ടൽ പെറും. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ മനുഷ്യനാണെങ്കിലും മനുഷ്യരിൽ താന്ന ലെവലിലുള്ള 4 ലക്ഷം നരവംശം. ഇപ്പൊ അതിന് എക്സാമ്പിൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈബൽസ് അങ്ങനത്തെ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം അതും പലതരം വംശം മനുഷ്യന്മാര് തന്നെയാണ്. പക്ഷെ അവർക്ക് എന്ന് പറഞ്ഞാൽ നരന്മാര് നമുക്ക് അവരെ കണക്കൂട്ടാൻ പറ്റില്ല. അവരെ ലെവൽ അതിനേലും താന്നത് കാരണം കൊണ്ട്, അവർക്കും ഭഗവാനെ അറിയാനുള്ള കഴിവ് വളരെ കുറവുള്ള കാരണം കൊണ്ട് അവരും ഭഗവാനിലേക്ക് എത്തില്ല. അതെന്ന് പറഞ്ഞത് 4 ലക്ഷം ഉണ്ട്. നമ്മുടെ ചിന്താഗതി അനുസരിച്ച് നമുക്കിത് മനസ്സിലാകത്താണ്. 4 ലക്ഷം വിഭാഗങ്ങൾ തന്നെ ഉണ്ടെന്ന് പറയുന്നത് മനുഷ്യരിൽ തന്നെ. അപ്പൊ അത് 84 ലക്ഷത്തിൽ 4 ലക്ഷം മനുഷ്യ വിഭാഗങ്ങൾ തന്നെ ഉണ്ട്. അപ്പൊ അവരൊക്കെ അപ്പൊ അതില് വളരെ അപൂർവം മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അവരൊക്കെ അല്ലെങ്കിൽ നരന്മാരുടെ അധമമായിട്ടുള്ള കുലത്തിൽ അല്ലെങ്കിൽ നരത്തിൽ തന്നെ ഏറ്റവും അതിന് നരാധമന്മാരെന്ന് ഇതില് പറയുന്നത്. അപ്പൊ അതില് ഒരു ഉദാഹരണം പറയുന്ന വെച്ചാൽ അതിന് വേറൊരു ഉദാഹരണം ഇപ്പൊ ട്രൈബൽസ് എന്ന് മാത്രമല്ല, ഇപ്പൊ നമ്മളെ രീതിയിലുള്ള രാഷ്ട്രീയ അവരൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവര് പറയാം. അവര് പറഞ്ഞാണ് ശരി എന്നുള്ള ചിന്തിച്ചു പോണാണ്. അവർക്ക് അത് മനുഷ്യന്റെ ധർമ്മം എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അവരുടേതായ ഒരു ധർമ്മങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്ത് അതിൽ ജീവിക്കുന്നു പറയുമ്പോ അവരെ അത് ലെവലിൽ നിന്ന് അവര് പിന്നെ നമ്മൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യില്ല. അവരാണ് ശരി എന്ന് പറയുമ്പോ അപ്പൊ അവരെ നരെന്നുള്ള രീതിയിൽ അങ്ങ് കണക്ക് കൂട്ടാനേ കഴിയില്ല. അപ്പൊ നമുക്കറിയാം വൈദിക ഗ്രന്ഥങ്ങളിൽ നരെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ചില കർത്തവ്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്തേ പറ്റൂ. അങ്ങനെ ചെയ്യാത്തവരെ നമുക്ക് മനുഷ്യ ഗണത്തിൽ കൂട്ടാനും കഴിയില്ല. അങ്ങനെ കൂടെ ഇതില് മീനിങ് ഉണ്ട്. പിന്നെ അസുര സ്വഭാവികളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ഭഗവാനെ നിന്ദിക്കും. ഭഗവാനെ നിന്ദിക്കുക എന്നത് ജീവിത ലക്ഷ്യമായിരിക്കും. അക്കൂട്ടർക്ക് ശ്രീകൃഷ്ണന്റെ പാദങ്ങൾ. അവര് നിരീശ്വരവാദികൾ അടുത്ത ഗുണം. പിന്നെ ഇവരെന്താ വേറൊരു കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ഒരിക്കലും ഭഗവാന് വിശ്വാസം മാത്രമല്ല ഭഗവാനെ നിന്ദിക്കുക കൂടി ചെയ്യുന്ന വ്യക്തികള് ഒരിക്കലും ഭഗവാനിലേക്ക് എത്തത്തില്ല. ഭഗവാനെ ഒരിക്കലും ശരണം പ്രാപിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ 4 കൂട്ടര് ഇതില്ലാത്തവര് 4 കൂട്ടര് ഇനി അടുത്ത 4 കൂട്ടർ ഇപ്പൊ 4 മണിയായി. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അതില് സുകൃതികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇത് ദുഷ്കൃതികളാ. അപ്പൊ നാളെ ദുഷ്കൃതികൾ ഞാൻ ഒന്നും കൂടെ ചോദിക്കും. പറയാൻ പറ്റുന്നവരൊന്നും ഇത് രണ്ടും നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഭഗവാനെ പ്രാപിക്കാൻ പറ്റാത്തവരാരാണെന്ന് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. അതാണ് കേട്ടോ. ഹരേഷ്ണ എന്ന എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. 4 മണി ചെയ്യാതാരുണ്ടാ. എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടാ? എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. സ്റ്റോപ്പ് ചെയ്തോട്ടെ ഹരേഷ്ണ. ശരി മാതാജി. ഹരേഷ്ണ. പഞ്ചകൽപതരൂപേക്ഷ കൃപാസിന്ധ്യാപേക്ഷ പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നാനന്ദകോടി വൈഷ്ണവഭക്തിജയ പ്രഭാതിക്ക് ഗുരുദേവ്ജിജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം. അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്ത ക്ലാസ്സിൽ കാണുമ്പോൾ ഈ 2 കാര്യങ്ങളും, ഒന്ന് ദുഷ്കൃതികളും ഒന്ന് സുകൃതികളും എന്താണെന്ന് ഒന്ന് വായിച്ചു നോക്കി വരാം. ഞാൻ തന്നെ പറയാം. നിങ്ങൾക്ക് ആരെങ്കിലും പറയാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.